സൂപ്പർ അല്ല പാട്ട ഉപയോഗിച്ചിട്ട് ഒരു ഷവർമ ബക്കറ്റ് ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു മൈ കിച്ചൺ അവേഴ്സ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് ഷവർമ നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഷവർമ പക്ഷെ നമുക്ക് എപ്പോഴും കടയിൽ പോയി വാങ്ങിച്ച് കഴിക്കുക എന്നുള്ളത് അത്ര പോസിബിളായ കാര്യമല്ല പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഷവർമയിൽ കൂടുതൽ ഫുഡ് പോയിസണും കാര്യങ്ങളൊക്കെ ഒത്തിരി നമ്മൾ കേട്ടിട്ടുണ്ട് അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാവർക്കും ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പം നമുക്ക് കുറച്ച് മെനക്കെടാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് അതുപോലെ തന്നെ ഷവർമ ഉണ്ടാക്കുന്നതിൻ്റെ മെയിൻ ഒരു ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രില്ല് തയ്യാറാക്കിയെടുക്കുക എന്നുള്ളതാണ് അപ്പം ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞങ്ങളൊരു ചെറിയ ഗ്രില്ലൊക്കെ ഒന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട് അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഫുള്ളായിട്ട് കാണണം ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഷവർമ ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കണേ എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാവുന്ന രീതിയിൽ നമ്മൾ ഒരു പാട്ട വേണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാട്ട അതുപോലെ തന്നെ ഒരു ഒരു കമ്പി ഇത്രയും ഹൈറ്റിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക ഇതുപോലെ ചിം മെഷ് ഏറ്റവും കുറഞ്ഞ ലെവലായിട്ടുള്ള സൈഡിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്യണം ഷവർമ നമുക്കറിയാൻ പറ്റും ഷോപ്പുള്ള ഇത് ഇവിടെയാണ് നമ്മൾ മീറ്റ് വെക്കുന്നത് അപ്പോൾ ഈ കമ്പി ഇങ്ങനെ നിർത്താൻ വേണ്ടി നമുക്ക് ഇവിടെ ഒരു ഒരു സംഭവം വേണം ഇങ്ങനെ അപ്പോൾ അത് ഞാൻ ഈ ഷീറ്റിൽ നിന്ന് തന്നെ വെട്ടിയാണ് എടുക്കുന്നത് അപ്പോൾ അത് നിങ്ങൾ ചെയ്യുമ്പോൾ കണ്ടാൽ മതി അങ്ങനെ നമ്മുടെ മിഡിലിൽ നിന്ന് ഒരു ഇഞ്ചും കൂടും മാറ്റിയിട്ട് നമ്മളൊരു വര വരയ്ക്കാം നമ്മൾ ഈ പൊഴിവ് മുതലാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ ഇങ്ങനെയാണ് കട്ട് ചെയ്യാം ഇങ്ങനെയാണ് കട്ട് ചെയ്യാം ഇങ്ങനെയാണ് കട്ട് ചെയ്യാൻ പോണത് നമ്മൾ നടുവിലെ ഈ പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ ആക്കാം ഇതിൻ്റെ അറ്റം വേണമെങ്കിൽ ഒന്ന് ഇതിന്റെ അളവ് വരുന്നത് 10 ഇഞ്ച് ഇങ്ങനെയും 13 ഇഞ്ച് ഇങ്ങനെയും അത് കറക്റ്റ് എന്ന് കാണിച്ചാ കേട്ടോ 10 13 ആണ് നമ്മൾ എടുത്തേക്കുന്നത് ഇങ്ങനെ ഇറക്കി ഇതിന്റെ ഇതാണ് പെണ്ണത് നമ്മളിനി നിവർത്തണം നമ്മളിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് നിവർത്തിയെടുക്കണം ഇതെല്ലാം ആവശ്യമില്ല നമുക്ക് എന്നാലും ഇവിടെ ഒരെണ്ണം ഇവിടെ ഒരെണ്ണം ഇവിടെ ഒരെണ്ണം ഇവിടെ ഒരെണ്ണം ഇവിടെ ഒരെണ്ണം ഇങ്ങനെ വലുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട് ഇതൊക്കെ ചെറുതൊക്കെ നമ്മളിങ്ങനെ ചെറുതാക്കി തന്നെ കട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ ഇങ്ങനെയല്ലേ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ ഇങ്ങനെ വെക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ഈ ഭാഗം തന്നെ ഇവിടെയല്ലേ അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു മിഡിൽ വെച്ചത് ഇങ്ങനെ മാർക്ക് ഇവിടെയാണ് ഈ ഹോള് വരുന്നത് അല്ലേ ഇതിൻ്റെ ഒരു മിഡിലാണ് നമുക്ക് ചാക്കോൾ ഉണ്ടാക്കാൻ പോകുന്നത് അപ്പോൾ ആ പെൻസിൽ എടുത്തിട്ട് നമ്മൾ ഹോള് ഉളക്കേണ്ട സാധനം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഫോളോ ചെയ്യാൻ പറ്റിയൊരു സാധനം കൊടുത്തിട്ട് എന്ന് പറഞ്ഞു ഇവിടെ ഇത്തരം തുളകളാണ് നമ്മൾ ഇത് കൊടുത്തേ ഓക്കെ Thank you.
ഇനി നമുക്ക് ഈ സൈഡിലേക്കുള്ളതാണ് ഉണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഇത് പാർട്ടാക്കി, ഇവിടെയാണ് നമ്മൾ ഇത് ഇടാൻ പോണത്. ഓക്കെ, ഇനി വേണ്ടത് നമുക്ക് ഈ ഫ്രണ്ടിലേക്കുള്ള മെഷർ. ഓക്കെ, അപ്പൊ അതിന്റെ അളവ് നോക്കാം. 6 ഇഞ്ചാണ് ഉള്ളു വേണ്ടത്. 6 ഉം 10 ഉം 4 6 ഇഞ്ചിങ്ങനെ ഉള്ളു കിട്ടണം. ഇവിടെ 10 ഇഞ്ച്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെങ്ങനെ ഇവിടെ ഫിക്സ് ചെയ്യും. ഇങ്ങനെ ഫിക്സ് ചെയ്യുന്നല്ലേ നമ്മൾ ആലോചിക്കണേ. അതിനൊരു വഴിയുണ്ട്. വഴി എന്താണെന്ന് വെച്ചാൽ ഓട്ടയല്ല, അതിന് ഓട്ടം പറ്റില്ല. നമ്മൾ ഇങ്ങനെ ഒരെണ്ണം ഇങ്ങനെ വയ്ക്കുക, ഒരെണ്ണം ഇങ്ങനെ വയ്ക്കുക. നമ്മളിങ്ങനെ നടുവ് ബെൻഡാക്കി കൊടുത്തു, കാരണം ഇതിനകത്ത് കയറണമെങ്കിൽ അങ്ങനെ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊരു സൈഡിലിങ്ങനെ കയറ്റി അങ്ങനെ നീണ്ടു വെക്കുക അല്ലേ. ഇതെല്ലാം ചേർത്ത് വെക്കണം. അപ്പതാ ഞങ്ങളുടെ ഷവർമ ഗ്രില്ല് ഇവിടെ ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഷ്ടപ്പാടുണ്ട്, എന്നാലും അടിപൊളിയായിട്ട് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നോക്കി, ഒരു ചെറിയ തകരപ്പാട്ട വെച്ചിട്ട് ചെറിയൊരു മെഷും കുറച്ച് അധ്വാനവും മതി. അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കി, ആർക്കും വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. ഈ സൈഡും ആ സൈഡും ഒന്ന് നമ്മൾ നൂൽക്കമ്പി വെച്ച് ഒന്ന് കെട്ടി കൊടുക്കേണ്ടത്, ഇൻ കേസ് വിട്ടുപോകാതിരിക്കാനാണ് നമ്മളങ്ങനെ ചെയ്യണേ. നമ്മുടെ ഷവർമ കരിയിടാനുള്ള സ്ഥലം, ഷവർമ ബക്കറ്റ്, എന്താ പേര്? ഷവർമ പാട്ട. അടിപൊളിയായിട്ട് നല്ല ക്രിയേറ്റീവായിട്ടൊരു പാട്ട ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പാട്ടയല്ല, പാട്ട ഉപയോഗിച്ചിട്ട് ഒരു ഷവർമ ബക്കറ്റ്, ഷവർമ പാട്ട. ഇതിലാണ് നമ്മള് കരി തീ പിടിപ്പിച്ചിടുന്നത്. അത് കത്തിച്ചിട്ട് ഇടുകയാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ ഇതിനകത്ത് തന്നെ വെച്ചെത്തിച്ചാലും മതി, കുഴപ്പമില്ല. ഇതാകുമ്പോൾ ഒരുപാട് കരിയുടെ ആവശ്യമില്ല. പാല് പോലെ ഇരിക്കണം. എന്താണ്, ഇവിടെ ഒരു ഹോൾ ഉളച്ചിട്ട് ഈ കമ്പി നമ്മുടെ പ്ലേറ്റില് ഇത് വെച്ചിട്ട് ഈ കമ്പി ഇങ്ങനെ കയറ്റി വിടാനാണിത്. അപ്പൊ ഇത് താഴെ പോകില്ല, അല്ലെങ്കിൽ പിടിച്ചിട്ട് കൊണ്ടുപോകും. പക്ഷെ ഇതിന്റെ അളവ് എന്തോരം നമുക്ക് അറിയില്ല. തീ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ഇറച്ചി കുത്തുമല്ല, ചിലപ്പോൾ ഇച്ചിരി കൂടുതലാണെങ്കിൽ നമുക്ക് ഇങ്ങനെ മാറ്റി കുത്തുണ്ടാവും, കുറവാണെങ്കിൽ അങ്ങനെ. അപ്പൊ ഏകദേശം ലാസ്റ്റ് വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്ത് ഇവിടെ ഒരു ഹോൾ ഇട്ട് കഴിഞ്ഞാൽ ആ ഹോളിൽ കുത്തി കഴിയാം. എന്നിട്ട് നമുക്ക് അങ്ങനെ മുകളിൽ കറക്കി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഇറങ്ങി കൊടുക്കും. അതായത് ചിക്കനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു കൊണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ ഒന്ന് ചെറുതായിട്ട് സ്ലൈസായിട്ട് മുറിച്ചെടുക്കണം, നല്ല തിൻ സ്ലൈസസ് ആയിട്ട് മുറിച്ചെടുക്കണം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇപ്പൊ ഞാൻ ചിക്കനെല്ലാം നന്നായിട്ട് ചെറിയ സ്ലൈസ് ആയിട്ടൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്നും കൂടെ വാഷ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഇതാ ചിക്കനെല്ലാം നന്നായിട്ട് ഞാൻ വാഷ് ചെയ്ത് 2-3 പ്രാവശ്യം വാഷ് ചെയ്ത് നേരത്തെ കാണിച്ച പോലെ കണ്ടോ, നല്ല തിൻ സ്ലൈസസ് ആയിട്ട് നമുക്ക് പറ്റാവുന്നത്രയും തിന്നാക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇന്നത് പെട്ടെന്ന് വേവാൻ എളുപ്പത്തിനാണ്. ഇപ്പം നമുക്ക് ഈ ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, 1/4 ടീസ്പൂണോളം ഉപ്പ്, പിന്നെ കുറച്ച് തൈര് ചേർക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് കട്ടയൊക്കെ ഉടച്ചെടുത്ത തൈരാണിത്. ഒരു 3-4 ടീസ്പൂണോ ചേർക്കാം, 4 ടീസ്പൂൺ തൈര്, 1 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്, 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, മീഡിയം സൈസ് ചെറുനാരങ്ങയുടെ പകുതി,
ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മസാല ഒക്കെ നന്നായിട്ട് എല്ലായിടത്തും ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചിക്കനെ ഒന്ന് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇവിടെ ഒരു ചെറിയ ഹോൾട്ടുണ്ട്, നമ്മളിത് എങ്ങനെയാന്ന് വെച്ചാ ഇതാണിതിന്റെ നമ്മളിതൊരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചതിനാണിത്. ചിക്കനെ അതിൽ കോർത്തിട്ട് ഇതിലാണ് നമ്മൾ കോർക്കാൻ പോണേ. ഇതാണ് ഇതിന്റെ ഒരു, നമ്മളിവിടെ ഒരു ഹോൾ തുളച്ചിട്ട് എന്തിനാണ് ആ സംഭവം മനസ്സിലായില്ല. അത് ഇങ്ങനെ കറക്കാം, നീളം കൂട്ടണെങ്കിൽ ഇവിടെ ഒരു ഹോൾട്ടാ മതി, അടുപ്പിക്കണെങ്കിൽ ഇവിടെ ഹോൾട്ടാ മതി. ഏട്ടാ ഇതിങ്ങനെ ചിക്കനെ കമ്പിയിലേക്ക് ഒന്ന് കോർക്കാട്ടോ. ഇച്ചിരി ഹൈറ്റ് കൂട്ടാൻ വേണ്ടി നമ്മള് ഒരു കഷ്ണം ഉരുളക്കിഴങ്ങ് കൂടി ഇങ്ങനെ കുത്തി കൊടുക്കണേ. അപ്പൊ അതുകൂടി ഇങ്ങനെ എടുക്കട്ടെ. ഇനിയാണ് നമ്മള് ചിക്കൻ എടുത്ത് കൂട്ടാൻ പോണത് കേട്ടോ. ചിക്കൻ എടുത്ത് നമുക്കിത് നേരത്തെ ചെയ്ത ശീലമൊന്നുമില്ല, എന്നാലും നമ്മൾ ചെയ്യണം. ഇവിടെ ഒരു മൊനയിട്ടുണ്ട്, ചിക്കൻ കട്ട് ചെയ്തെടുക്കണൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കട്ട് ചെയ്തെടുക്കുക. ഇത്തിരി കൂടെ വലിയ സ്ലൈസ് ആയിട്ട് എടുക്കണമെന്നുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞങ്ങളിപ്പോൾ ചെറുതായിട്ടാണ് ചെയ്തേക്കണേ, ചെറിയ സ്ലൈസസ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സ്റ്റൈലായത് കൊണ്ട് ചെറിയ സ്ലൈസസ് ആയിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടാൻ എളുപ്പമുണ്ട്. ഇപ്പം ചിക്കനെല്ലാം ഞങ്ങൾ കോർത്ത് കഴിഞ്ഞട്ടോ, നമുക്ക് ഇതിന്റെ കനലൊന്ന് കത്തിക്കാനുള്ള പണി നോക്കാം. ആദ്യം തന്നെ കുറച്ച് കർപ്പൂരം വെച്ചിട്ടുണ്ട് ആദ്യം തന്നെ. ഇനി നമുക്ക് ഈ കരിയുടെ കട്ടയെല്ലാം ഇതിന്റെ മീതി ഇങ്ങനെ പറക്കി പറക്കി അങ്ങ് വെക്കാം. നമുക്ക് വേണമെങ്കിൽ കരിക്കട്ടേനെ ആദ്യം വേറൊരു ഷീറ്റിൽ എന്തെങ്കിലും ഇട്ട് നന്നായിട്ടൊന്ന് തീ പിടിപ്പിച്ചിട്ട് വാരിയിട്ടാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് പതുക്കെ ഇതിന്റെ തീ ഒന്ന് കൊടുക്കാട്ടോ. ഇവിടെ കർപ്പൂരം ദേ അടിയിൽ ഇവിടെ ഇങ്ങനെ ചേർത്തില്ല വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കത്തട്ടെ. ഞങ്ങളിത് നിറച്ചിട്ടില്ല, ഇത് നന്നായിട്ടൊന്ന് തീ പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടെ കട്ട മീതി ഇട്ട് കൊടുക്കാം. ഇപ്പം ഞങ്ങൾ ഒരു 3/4 നിറച്ചിട്ടുള്ളൂ. തീ ഒന്ന് പിടിക്കട്ടെ എന്തായാലും. മുകളിൽ ബാക്കി കൂടി നമ്മൾ ഇട്ട് കൊടുക്കണേ. നമ്മളിനി ഇതിനകത്ത് വെക്കാൻ പോവാണ്. കനലൊക്കെ റെഡി ആയില്ലേ? ചൂടായി കനലൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇച്ചിരി തക്കാളി കൂടി കുത്തി കൊടുക്കാം. ഇനി അതിൻ്റെ ഒരു കുറവൊന്നും വേണ്ട. ഓക്കെ, ചിക്കൻ ചൂടാൻ റെഡിയായി. ഇനി നമുക്ക് ഇവനെ ഒന്ന് സെറ്റ് ചെയ്യാം. ഓ ചൂട്, നല്ല ചൂടായില്ലേ. ഇനി ഞങ്ങളുടെ നിന്ന് കറങ്ങിക്കോടാ, അവൻ തന്നെ കറങ്ങില്ല, നമ്മളൊന്ന് കറക്കി കൊടുക്കണം. ോട് ചേർത്ത് പറ്റില്ല.
നന്നായി കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ കണ്ടാലറിയാം. ഇനിയിപ്പം ആ പാത്രത്തിൽ കുറച്ചു നേരം കൂടെ ഇങ്ങനെ കിടന്നു കഴിയുമ്പം നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മുരിഞ്ഞു കിട്ടും. എന്നാലും നന്നായിട്ട് വെന്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ ചിക്കൻ വെന്തിട്ടുണ്ട്. കത്തിക്ക് നല്ല മൂർച്ച വേണം, എന്നാലാണ് ഇങ്ങനെ ചെത്തി കഴിഞ്ഞാൽ പോരുള്ളൂ. വീട്ടില് ഇതിനെ സൈഡായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുക്കംബറും കുറച്ച് മുളകും പിന്നെ കുറച്ച് ക്യാരറ്റ് ഒക്കെ ഉപ്പിലിട്ട് വെച്ചിരുന്നു, ഉപ്പിലും ചൊറിക്കയിലും ഇട്ട് വെച്ചിരുന്നു. അതാണ് കേട്ടോ ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. അതില് ചെറിയ കുബൂസാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പോ തൽക്കാലം അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ച് നന്നായിട്ട് മയണൈസും തേച്ച് കൊടുക്കാതെ നല്ല കാറ്റാണ്. ഷിമ്മിക്ക് മയോണൈസ് കൂടുതലാണ് അല്ലേ? അടിപൊളി. നല്ല ക്രീമിയാണ് കേട്ടോ അത്. കൂടുതൽ നന്നായിട്ട് മയണൈസ് കഴിച്ചിട്ടുണ്ട്. കുബൂസ് ഇച്ചിരി ചെറുതായത് കൊണ്ട് റാപ്പ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയോളൂ. റെഡി ആക്കി എടുക്കട്ടോ. ആ ഫ്രൈ ആയ ചിക്കനിൽ കുറച്ചെടുത്ത് കുറച്ച് ക്യാബേജ്, കുറച്ച് സവോള, കുറച്ച് തക്കാളി. ഇത് ഈ മയണൈസ് ഞങ്ങൾ തന്നെ വീട്ടിലുണ്ടാക്കിയതാ കേട്ടോ. ഞാൻ അതിന്റെ വീഡിയോ ഇട്ടേക്കാം. അപ്പൊ ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നമ്മുടെ ഹോം മെയ്ഡ് ഷവർമ. ഓക്കെ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേപോലെ തന്നെ ഉണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ക്രീമി ടെക്സ്ചറിൽ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഉപ്പ ഉപ്പ അത് ടേസ്റ്റ് അടിപൊളി. സൂപ്പർ ഉണ്ട് ഷവർമ. അടിപൊളി അടിപൊളി അടിപൊളി. തടി കുറച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ദയവായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എന്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് സപ്പോർട്ട് ചെയ്യണോട്ടോ. ഒരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.